ഹായ് ഡിയേഴ്സ്, ഹാവ് എ ലുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഇഡ്ഡലിയും മസാല ദോശ, തേങ്ങാ ചമ്മന്തി ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇത് എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. പുള്ളിക്കാരത്തി നോർത്ത് ഇന്ത്യനാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റ വീഡിയോയിൽ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതിനകത്ത് സ്പെഷ്യലായിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല. നമ്മൾ സാധാരണ ഞാൻ എങ്ങനെയാണോ വീട്ടിൽ ചെയ്യുന്നത് അത് എടുത്തു നിങ്ങളെ കാണിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ കണ്ടു നോക്കൂ. ഈ ഒരു ഗ്ലാസ്സാണ് ഞാൻ അളവിനായിട്ട് എടുക്കുന്നത്. അപ്പോൾ എത്ര അരിയാണോ നിങ്ങൾ എടുക്കുന്നത് അതിൻ്റെ 1/3 ഉഴുന്നാണ് എടുക്കേണ്ടത്, ഏത് ഗ്ലാസ് ആയാലും. ഇപ്പം ഞാൻ ഇതിനകത്ത് 1.5 ഗ്ലാസ് അരിയാണ് എടുക്കുന്നത്, 1/2 ഗ്ലാസ് ഉഴുന്നു. ഇനി ഇത് രണ്ടും നന്നായിട്ട് കഴുകി വെള്ളം ഒഴിച്ച്, ഇപ്പം ഞാൻ രാവിലെയാണ് ഇട്ടേക്കുന്നത്, വൈകിട്ട് വരെ ഇതിങ്ങനെ വെള്ളം ഒഴിച്ച് വെച്ചേക്കണം. വൈകിട്ടാകുമ്പോഴത്തേക്ക് നമുക്കിത് അരച്ചെടുക്കാം. ആദ്യം ഉഴുന്നൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, അതിൻ്റെ ജസ്റ്റ് മുകളിൽ നിൽക്കുന്ന അത്രയും വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടങ്ങ് അരച്ചെടുക്കാം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റാം. പിന്നെ അതിന് ശേഷം അരി അരയ്ക്കാം. അതിനകത്തും ഒരുപാട് വെള്ളം ഒഴിക്കരുത്. പിന്നെ 2-3 സ്പൂണ് ചോറും കൂടി ഇട്ടിട്ട് അത് നന്നായിട്ടങ്ങ് അരച്ചെടുക്കാം. ഇഡ്ഡലിക്കാണെങ്കിൽ ഒരു തരിതരിയായിട്ട് അരച്ചാൽ മതി, ദോശയ്ക്കാണെങ്കിൽ നന്നായിട്ടങ്ങ് അരച്ചെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത് ഇഡ്ഡലിക്ക്, അപ്പോൾ അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി പോവും. എന്നിട്ട് അരച്ചെടുക്കാം. ഇനി അത് ആ ഉഴുന്നൊഴിച്ച പാത്രത്തിലേക്ക് തന്നെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ച് വയ്ക്കാം. ഇപ്പോൾ അത് മിക്സ് ചെയ്യരുത്, ജസ്റ്റ് ഒഴിച്ചങ്ങ് വെച്ചാൽ മതി. ഇനി ഇത് അടച്ചങ്ങ് വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ രാത്രി കിടക്കാൻ നേരമില്ലേ, അതിന് മുന്നേ ജസ്റ്റ് ഒന്ന് തുറന്ന് നന്നായിട്ടങ്ങ് ഇളക്കി വെച്ചേക്കണം. ഇളക്കി അടച്ചങ്ങ് വെച്ചേക്കാം. പിറ്റേന്ന് രാവിലെ നോക്കുമ്പോഴത്തേക്കും ഇതുപോലെ പൊങ്ങി വരും മാവ്. അപ്പോൾ നമ്മൾ എപ്പോഴാണോ നമ്മൾ ഉണ്ടാക്കുന്നത് അതിന് തൊട്ട് മുന്നേ മാത്രം ഉപ്പിട്ടാൽ മതി. ഉപ്പ് നിങ്ങൾക്ക് ആവശ്യമുള്ള അത്ര ഇടുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നമുക്ക് ഇഡ്ഡലിയോ ദോശയോ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാക്കാം. ഇഡ്ഡലിയുടെ തട്ടിൽ കുറച്ച് എണ്ണ തേച്ചിട്ട് ഒഴിച്ച് നമുക്ക് ഇഡ്ഡലി പുഴുങ്ങിയെടുക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ഇഡ്ഡലിയാണ്. ഇനി നമുക്ക് മസാല ദോശ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് വേണ്ടിയിട്ടൊരു പാനിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിനകത്ത് കുറച്ച് കടുകിട്ടു, കുറച്ച് ഉഴുന്നിട്ടു, പിന്നെ വറ്റൽമുളകും കുറച്ച് കറിവേപ്പില ഇട്ടു. കടുകൊക്കെ ഒന്ന് പൊട്ടി ഉഴുന്നിൻ്റെ കളറൊക്കെ മാറുമ്പോഴത്തേക്ക് കുറച്ച് പച്ചമുളകും ഇഞ്ചി അരിഞ്ഞതിട്ട് ഒന്ന് ജസ്റ്റ് വാട്ടിയെടുക്കാം. അതിനുശേഷം ഒരു 2 സവാള ചെറുതായിട്ട് അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനാവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അതൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് നേരം ഇട്ട് വഴറ്റൊന്നും വേണ്ട, ജസ്റ്റ് ആ കളറൊന്ന് മാറിയാൽ മാത്രം മതി. ആ സവാള വഴലുമ്പോഴത്തേക്ക് നമുക്ക് വേറൊരു സംഭവം കാണാം, മാങ്ങാച്ചാർ. നമ്മുടെ സവാളയൊക്കെ വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് ചൂടാവുന്നവരൊന്ന് ഇളക്കുക. അതിനുശേഷം ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇതൊരു 3 ഉരുളക്കിഴങ്ങ് ഉണ്ടാവും. അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഉള്ളിയുടെയും ഉരുളക്കിഴങ്ങിൻ്റെയൊക്കെ അളവ് നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അതിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം കേട്ടോ. ഇനി നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഒരു 1/4 ഗ്ലാസ് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട, ഒഴിച്ച് നന്നായിട്ടൊന്ന്
ഇളക്കി ഉടച്ചെടുക്കാം നന്നായിട്ട്. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മസാല റെഡി. ഇനി നമുക്ക് ദോശ ചൂടാം. നിങ്ങളുടെ അടുത്ത് വലിയ ദോശക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചൂടാം. എൻ്റെ അടുത്ത് ഈ ഒരു പാനാണുള്ളത്, അപ്പോൾ ഞാൻ ഇതിനകത്താണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഒരുപാട് ചൂട് നമുക്ക് ആവശ്യമില്ല, അതുകൊണ്ട് ഇതുപോലെ കുറച്ച് വെള്ളം തളിച്ചിട്ട് തുണി കൊണ്ട് തുടച്ചിട്ട് എണ്ണ തടവി കൊടുക്കാം. ഇനി മാവ് ഒഴിച്ച് നന്നായിട്ട് അങ്ങ് പരത്തി കൊടുക്കാം. ഈ സ്പൂൺ വെച്ച് നിങ്ങൾക്ക് പരത്താൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയൊരു കിണ്ണം എടുത്താൽ. പിന്നെ ഇതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വീഴുന്നില്ലല്ലോ. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം മസാല വെച്ച് കൊടുക്കാം. എന്നിട്ട് 2 സൈഡ് ഇതുപോലെ മടക്കി എടുത്താൽ മതി. നല്ല സ്വാദിഷ്ടമായ മസാല ദോശ റെഡി. ഇനി നമുക്ക് തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ, അതിൻ്റെ കൂടെ ഒരു 2-3 ചുമന്നുള്ളിയും ഒരു പച്ചമുളകും കുറച്ച് ഉപ്പും ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇഞ്ചിയും വേണമെങ്കിൽ ഇടാം. ഇവിടെ ഇഞ്ചി ആർക്കും ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇഞ്ചി ഇടുന്നില്ല. ഇഞ്ചി ഇട്ടാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. എന്നിട്ട് ഇതുപോലെ കലക്കിയെടുക്കണം. ഒരുപാട് വെള്ളം ഒഴിക്കരുത്. എന്നിട്ട് പാനിൽ എണ്ണ ചൂടാക്കി കടുക് പൊട്ടിക്കുക. കുറച്ച് ചെറിയ ഉള്ളി ഇടുക. പിന്നെ കുറച്ച് 2-3 വറ്റൽമുളകും പിന്നെ കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഉള്ളിയുടെ കളറൊന്ന് മാറുമ്പോഴത്തേക്ക് നമുക്ക് ആ കലക്കി വെച്ചിരിക്കുന്ന ചമ്മന്തിയില്ലേ അതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് തിളപ്പിക്കരുത്, ജസ്റ്റ് ഒന്ന് ചൂടായാൽ മാത്രം മതി. ഇനി ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ തേങ്ങാ ചട്നിയും അങ്ങനെ റെഡി ആയിട്ടുണ്ട്. ഒരു ഉഴുന്നുവടയും കൂടെ വേണമായിരുന്നല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം. ബൈ.